കുറച്ചുപേർ ഭൂമിയിൽ ഒരു സിങ്ക് ഹോൾ ഉണ്ടായി അതിനകത്ത് അകപ്പെടുന്നു. അപ്പോൾ മഴ പെയ്ത് അതിനകത്ത് വെള്ളം നിറയാൻ തുടങ്ങുന്നു. അപ്പോഴാണ് ഒരു വാട്ടർ ക്യാൻ വെള്ളത്തിലൂടെ ഒഴുകി വരുന്നത് ഇവർ കണ്ടത്. ഉടനെ കുറെ പ്ലാസ്റ്റിക് ബോട്ടിൽസ് കൊണ്ടുവന്ന് ഒരു ബോട്ട് ഉണ്ടാക്കി രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്നു. കറക്റ്റ് ആ ടൈമിൽ തന്നെ എവിടെ നിന്നോ ഒരു വലിയ വാട്ടർ ടാങ്ക് ഒഴുകി വരുന്നു. അത് കണ്ടപ്പോൾ എല്ലാവരും അതിനകത്ത് കയറി രക്ഷപ്പെടാമെന്ന് തീരുമാനിക്കുന്നു. പക്ഷെ എല്ലാവരും അകത്ത് കയറിയതും ഇയാൾ മാത്രം അകത്ത് കയറാതെ ആ ടാങ്ക് പുറത്തുനിന്ന് അടയ്ക്കുന്നു. കാരണം ആ ടാങ്ക് പുറത്തുനിന്ന് അടച്ചാൽ മാത്രമേ അതിനകത്ത് വെള്ളം കയറാതെ അകത്തുള്ളവർക്ക് രക്ഷപ്പെടാൻ സാധിക്കൂ. അത് കണ്ട് മകൻ അയാളെ തടയാൻ ശ്രമിക്കുന്നു. പക്ഷെ അതിനുള്ളിൽ അയാൾ ആ ടാങ്ക് ടൈറ്റായി അടയ്ക്കുന്നു. നോക്കുമ്പോൾ ഇയാൾ അത് ക്ലോസ് ചെയ്ത അടുത്ത സെക്കൻഡിൽ എവിടേക്കോ നിന്ന് വെള്ളം പൊട്ടി വരാൻ തുടങ്ങുന്നു. അപ്പോൾ ആ ടാങ്ക് മുകളിലേക്ക് പൊങ്ങാനും തുടങ്ങുന്നു. പക്ഷെ ഇയാൾ ഒത്തിരി സമയം ശ്വാസം പിടിച്ചു നിൽക്കാനാവാതെ അടിയിലേക്ക് താഴ്ന്നു പോകുന്നു. അതേസമയം മുകളിലേക്ക് പോയിക്കൊണ്ടിരുന്ന ടാങ്ക് ഇടയ്ക്ക് വെച്ച് കുറെ വയറിൽ കുരുങ്ങുന്നു. ടാങ്ക് എന്തെങ്കിലും കുരുങ്ങിയെന്ന് മനസ്സിലായതും അകത്തുണ്ടായിരുന്നവർ ഒന്നിച്ച് ആ ടാങ്കിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കുലുക്കാൻ തുടങ്ങുന്നു. അപ്പോൾ ആ വയർ നീങ്ങി ടാങ്ക് വേഗത്തിൽ മുകളിലേക്ക് ഉയരാൻ തുടങ്ങുന്നു. അത് വന്ന ഫോഴ്സ് കാരണം അവിടെ ഉണ്ടായിരുന്ന ഒരു കമ്പിയിൽ കുത്തുന്നു. അത് മാത്രമല്ല അകത്തുള്ളവർക്ക് ആ കമ്പി മാറ്റാനും കഴിയുന്നില്ല. ഉടനെ ഇയാൾ ഒരു കുഞ്ഞു ഓക്സിജൻ സിലിണ്ടറും കൊണ്ടുവന്ന് ആ ടാങ്കിനെ അവിടെ നിന്ന് നീക്കുന്നു. പക്ഷെ ആ ടാങ്കിലുണ്ടായ ഹോള് കാരണം അതിനകത്ത് വെള്ളം കയറാൻ തുടങ്ങുന്നു. അപ്പോൾ അകത്തുണ്ടായിരുന്ന ഒരാൾ തന്റെ കൈ ഇടിച്ചു കയറ്റി ആ ഹോൾ അടയ്ക്കുന്നു. അപ്പോൾ എയർലോക്ക് ആയി വീണ്ടും ആ ടാങ്ക് മുകളിലേക്ക് ഉയരാൻ തുടങ്ങുന്നു. ഇയാളും ആ ടാങ്കിൽ പിടിച്ച് തന്നെ മുകളിലേക്ക് പോകാൻ ശ്രമിക്കുന്നു. പക്ഷെ ടാങ്ക് പോകുന്ന സ്പീഡ് കാരണം അതിനൊപ്പം പോകാൻ കഴിയാതെ വീണ്ടും വെള്ളത്തിനടിയിലേക്ക് താഴ്ന്നു പോകുന്നു. പക്ഷെ അയാളുടെ നല്ല കാലം ആ ടാങ്കിൽ ചുറ്റിയ വയറിൽ അയാളുടെ കാല് ഉരുങ്ങി അയാളെ മുകളിലേക്ക് കൊണ്ടുവരുന്നു. ഇപ്പോൾ മുകളിലേക്ക് വന്നതും അയാൾ തന്നെ ആ ടാങ്ക് തുറന്ന് അകത്തുണ്ടായിരുന്ന എല്ലാവരെയും രക്ഷിക്കുന്നു.